എന്ന് വെച്ചാൽ നമ്മള് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ? നമ്മളെ വീട്ടിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബീറ്റർ അൺബോക്സ് ചെയ്യാം. ഫ്ലിപ്കാർട്ടിന് കേട്ടോ. അഞ്ചു കൈ എടുക്കും. ഇവിടെ എന്തോ ഒരു ബബിള് പോലെ നോക്കണം. കൊടുക്കും. അൺബോക്സ് ചെയ്യണ്ടേ ഈ സൈഡില്? പതുക്കെ നോക്കിയെടുക്കും, സൂക്ഷിച്ചെടുക്കും. ഇതിന്റെ ഒപ്പം എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയോന്നോ? അതിന്റെ ബ്ലേഡാണ്. ഓക്കെ, വള്ളിയോ? ആ, പിന്നെ പ്ലഗിൽ കുത്താൻ വള്ളിയുണ്ട്. എങ്ങനെയാന്നറിയാം? മുട്ട വീറ്റ് ചെയ്യാനാ? ഓക്കെ, അപ്പൊ നോക്കട്ടെ, ഏതാ കമ്പനി നോക്കട്ടെ. സ്കാർലറ്റ് ഓരോരോ സ്പീഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 7 വരെ ഉണ്ട്. പിന്നെ ഇവിടെ 7 സ്പീഡ്. ആ, അങ്ങനെ നമ്മൾ പിന്നെ ഈ ഭാഗം കാണിച്ചാൽ നോക്കട്ടെ. അവിടെ ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇത് നമുക്ക് 370 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 370 രൂപ. പിന്നെ ഡെലിവറി ചാർജ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വെറും 370 രൂപ കേട്ടോ. ഇനി ഉപയോഗിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. എങ്ങനെ ആക്കുക? അപ്പൊ അഞ്ജുവിന്റെ പുതിയ കണ്ടുപിടുത്താണ് വിസ്ക് ഇല്ലാത്ത ആളുകളൊക്കെ എങ്ങനെ തിരിച്ചിട്ട് പതപ്പിക്കുക കേട്ടോ മുട്ട. എല്ലാവർക്കും ഈ അൺബോക്സിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.